എടാ ഇന്നല്ലേ പ്രോജക്ട് സബ്മിറ്റ് ചെയ്യണത്? എടാ ഞാൻ അടുത്ത മെയിൽ ചെയ്തറ. സോറി നിക്കട പറയട്ടെ പോവല്ലേ. ആ അച്ചാമ്മ ഗുഡ് മോർണിംഗ്. അച്ചമ്മ നിന്റെ കുഞ്ഞ മേടനാറി. ഓക്കെ നിനക്ക് വല്ല കാര്യമുണ്ട്? രാവിലെ തന്നെ അവൾ വായിന്ന് വെക്കാൻ. ഇനി വിളിക്കെന്താ? ഡീ നീ അവൻ പറഞ്ഞിട്ട് ആലോചിച്ചിരിക്കണേ? ഇങ്ങടുത്ത് അതിൻ്റെ ഉള്ളാരാ? ഏ എന്തായി മറ്റേ കാര്യം? നീ ഇങ്ങനെ ആലോചിച്ചിരുന്നോ? വല്ല പെമ്പിള്ളേരും വന്ന് കൊത്തിക്കൊണ്ട് പോക്കോളൂ. എടീ ഞാനിത് ഇഷ്ടാന്ന് പറഞ്ഞിട്ട് പിന്നെ ആ ഒരു കമ്പനിയും അതുപോലെ തന്നെ ഫ്രണ്ട്ഷിപ്പും ഒക്കെ കട്ട് ചെയ്ത് കളഞ്ഞതാണ്. ഒന്ന് പോവേടി, നിനക്ക് തോന്നണത് അതൊക്കെ. നീ ഉള്ള കാര്യം അവൻ്റെ അടുത്ത് പറ ഒരെന്നാലും ഇന്ന് തന്നെ അവൻ്റെ അടുത്ത് കാര്യം പറയണം. ഇന്നോ? ആ ഇന്ന് ഉച്ചത്തെ ലഞ്ച് ബ്രേക്കിന് നീ അവൻ്റെ അടുത്ത് കാര്യം പറയണം. ഇതങ്ങനെ പിടിച്ചോളൂ, ഇതും വെച്ചോ. ശരി എന്നാ. നീ ഇവിടെ ജോലി എടുക്കാൻ വരുവാണോ അതോ ഫാഷൻ പരേഡിന് വരുവാണോ കുഞ്ഞെ? അതെ, അതിന് നിനക്ക് എന്താണ്? എനിക്കൊന്നുമില്ലേ. എന്താണത്? ഫയല് എടുത്തോണ്ട് പോയേ. ഏ അതിലേ എന്റെ കുറച്ച് ബിൽസ് ഫീഡ് ചെയ്യാനുണ്ട്, എൻട്രി ചെയ്യാനുണ്ട്. നീ ഒന്ന് കൊണ്ടുപോയി, എനിക്ക് ഇവിടെ കുറെ പണിയുണ്ട്. നീ ചെയ്തോ, അതിൻ്റെ കൂടെ എൻ്റെ ചെയ്താൽ മതി. എനിക്ക് ഉച്ചക്ക് വെച്ചാൽ പോരെ, എനിക്ക് രാവിലെ വെക്കണം. അതുകൊണ്ട് ചെയ്തോ. അതിലൊന്നും കാര്യമില്ല, നീ ഇതെടുത്തോണ്ട് പോയി, എനിക്ക് കുറെ പണിയുണ്ട്. നീ ഒന്ന് പോയി. ആ കഴിഞ്ഞ ദിവസം ആ പെരുമാഴത്ത് ബസ് ഓട്ടം കിട്ടാണ്ടായപ്പോ ഞാനേതരാ. പക്ഷേ ഞാൻ എന്റെ ചെയ്തുകഴിഞ്ഞിട്ട് നിനക്ക് ചെയ്തില്ല. കഴിഞ്ഞ ദിവസം ആ പെരുമാഴ മതി. നിന്റെ ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ എന്റെ ചെയ്തോളാം. പോട്ടെ. ഈശ്വര ഏത് നേരത്താണോ അവന്റെ കാറിൽ കയറാൻ തോന്നിയത്? മേഘമോളെ എന്താണാവൂന്ന്? വീട്ടിൽ പോയത് എന്ത്? പണിയൊന്നുമില്ലേ? യുഎസ്ബി കേബിൾ ഉണ്ടായിരുന്നെങ്കിലും. താങ്ക് യു. ഡാ ഒരു കാര്യം. എന്തെങ്കിലും പറയാൻ വന്നോ? ഒന്നുമില്ല, എനിക്കൊരു കാര്യം പറയണ്ട്. എന്താ? നമ്മുടെ മേക്കയില്ലേ, മേക്കൊന്നും പറ്റി, മേക്കൊന്നും പറ്റിയില്ല. ഞാൻ അവിടെ പ്രപ്പോസ് ചെയ്ത് വന്നായിരിക്കുക. ഇന്ന് അവിടെ വന്ന് ദിവസം ശ്രദ്ധിക്കുക. പിന്നെ പറയാളെ ഒരു മടിയാറിനും പിന്നെ പറഞ്ഞില്ല എന്നുള്ളു. എന്തിൻ്റെ അഭിപ്രായം അച്ചു? ഏത് ലോകത്താ? ഞാൻ പറഞ്ഞെന്ന് കേക്കല്ലേ നീ? നല്ലതാ പറഞ്ഞു. ഏ നല്ലതാ പറഞ്ഞോ അച്ചു? ക്യാബിൻ്റെ കീം ഫോണൊന്നും വേണ്ടേ? ഏ
ഡീ എന്തേ മൈൻഡിലാത്ത മേഘ ആ രണ്ടു ദിവസം ആയല്ലോ ഒരുമിച്ചുള്ള വരവ് പോക്ക് ഫുഡ് വാരി കൊടുക്കല് എന്താ ഇതൊക്കെ ഡീ അവൻ എന്നെ പ്രപ്പോസ് ചെയ്തിരുന്നു നിന്നോട് പറയാൻ വിട്ടുപോയതാ പിന്നെ നിന്റെ അടുത്തന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നു നല്ല വലപ്പം പിള്ളേർ വന്ന് കൊത്തിക്കൊണ്ടുവന്ന് അവൻ എന്നെ മാന്യായിട്ട് പ്രപ്പോസ് ചെയ്തു ഞാൻ ഓക്കെ പറഞ്ഞു നിനക്കറിയാവുന്നല്ലേ ഒക്കെ എന്നിട്ട് എന്തിനാ നീ ഓക്കെ പറഞ്ഞേ ഡീ അതല്ല നീ എടി അവനെ പോലെ രാംഗോച്ചിനെ കണ്ട വെറുതെ വിടാൻ പറ്റുമോ എന്താന്ന് വെച്ചായിക്കോ നിങ്ങള് എന്താണ് മേഘയുടെ കളിപ്പിലൊക്കെ സംസാരിച്ചു നേട്ട് എന്താ ചോര്യം പ്രശ്നം എന്താ അച്ചു ഒരു പ്രശ്നമില്ല അതാ എന്റെ പ്രശ്നം നീ കാര്യം പറ നിനക്ക് അവളുടെ അടുത്ത് തോന്നി ഇഷ്ടം എന്താ എന്റെ അടുത്ത് തോന്നാത്തെ എന്താ എനിക്ക് എനിക്ക് നിന്നെ ഇഷ്ടമാ മേഘു ഓ ഇവിടെ എന്താ കേടി പറയുന്നേ എനിക്കറിയാൻ പാടില്ല രാവിലെ തുടങ്ങിയതാ എടി ഞാനും അവളും ഓൾറെഡി കമ്മിറ്റഡ് ആണ് അങ്ങനെയൊക്കെ അവളെ ദിവസം നിന്റെ അടുത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അവളെ സ്പോട്ടിൽ തന്നെ അറിയാൻ പാടില്ല അവളെ അതല്ലേ ഞാൻ രാവിലെ പറഞ്ഞത് രണ്ടുപേരും കൂടെ എന്താ ചായക്കോന്ന് മേഘു ഓ ഞാനും ഇവളും ഇങ്ങനെ നിൽക്കുമ്പോഴേ നല്ല ചേർച്ച ഉണ്ടല്ലേ എന്നാ പിന്നെ ഓളം കിട്ടിയാടാ കിട്ടിക്കോട്ടെ ഈ എന്റെ അച്ചു നിനക്ക് എന്നോട് ഇഷ്ടമുണ്ടായിരുന്നെങ്കിൽ ഇത് നേരത്തെ പറഞ്ഞുകൊണ്ടായിരുന്നു ഞാനെ പറ്റി തിന്നുമായിരുന്നു ഞാനും മേഘം തമ്മിലൊന്നുമില്ല ചെറിയ ഡോസ് വന്നു എന്ത് എടാ അച്ഛനും നിന്നെ ഇഷ്ടമാണ് നീ അവളായിട്ട് പറയുന്നില്ല നീ എങ്ങനെ റിയാക്ട് ചെയ്യുന്നു വിചാരിച്ചിട്ടായിരിക്കും അവള് പറയട്ടെ ആ അച്ഛമ്മയ്ക്ക് തന്നെ ചിലപ്പോ നീ മീറ്റിംഗ് കാണില്ലേ ഞാൻ പറഞ്ഞേപ്പിക്ക ഇത് അവളായിട്ട് പറഞ്ഞൊന്നല്ല എന്നോട് നിന്റെ അടുത്ത് പറയാം ഞാൻ വന്ന് പറഞ്ഞു എന്നുള്ളൂ അവളുടെ ഭയം എന്തായാലും നീ കേൾക്കൂല നിന്റെ റിയാക്ഷൻ ഒരു കാര്യം ചെയ്താലോ നമുക്ക് അവളെ കൊണ്ട് തന്നെ പറയിപ്പിച്ചാലോ അവള് പറയും നടന്നു വഴിയുണ്ട് കൂടിയോ കൂടെ എന്നാ പിന്നെ തുടങ്ങിയാലോ പിന്നെ ഇവിടെ വേറെ ഡ്രസ്സ് ഉണ്ട് ശരി എന്നാ ഡേ ആ നിനക്ക് നേരില്ലേ ആ ഞാൻ അമ്പടി സെറ്റല്ലേ എന്താണ് ഓ ഒന്നുമില്ല മേഘനൊക്കെ ഡിസംബറിലേക്ക് മേഘ അറിഞ്ഞല്ലേ അറിഞ്ഞു ഇങ്ങോട്ട് വന്നേ അളിയാ പാട്ടാക്കരുത് അല്ലേ കേട്ടാ ആലോചിക്കാന്നുല്ല നീ ഇങ്ങോട്ട് വന്നേ ഇങ്ങോട്ട് വന്നേ പോകുന്നുണ്ടായല്ലേ സർപ്രൈസ് ഒറ്റ കുത്തുവച്ച് വന്നോണ്ടല്ലോ സർപ്രൈസ്
സ്നേഹം വീടും നിറോസിലോ നീനവാർന്ന ചുണ്ടിലെ തീനിനാറ്റുപോൽ നുകരുന്നു ഞാൻ നീനവാർന്ന ചുണ്ടിലെ തീനിനാ ഇളം കാറ്റുപോൽ തഴുകുന്നു ഞാൻ നലിപോലും വാനിലെ കുറുകും പ്രവേനി പുതുഗാനമാ കാറ്റിൽ അലിയും കുയിൽ നാദം.